നമസ്കാരം. വലിയ സന്തോഷമുണ്ട് നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചത്. ഒരുപാട് ആളുകൾ സിനിമ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്ത ആളുകൾ തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണം. ഇതില് അഡ്വക്കേറ്റ് ബാലകൃഷ്ണൻ, കുറച്ച് കുറച്ച് വിക്കുള്ള ഒരു കഥാപാത്രമാണ്. ശരിക്കും ഏറ്റവും വാക്സാമർത്ഥ്യമുള്ള ഒരു ജോലിയാണ് ഒരു അഡ്വക്കേറ്റിന് വേണ്ടത്. എന്നെ സ്പോണ്ടേനിയസ് ആയിട്ട് പ്രസന്റ് ചെയ്യാനുള്ള ഒന്ന്. അവിടെ അയാൾക്ക് വിക്ക് സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഈ കഥാപാത്രം ഫേസ് ചെയ്യുന്നത് സത്യത്തിൽ ഇത് വിക്ക് ഉള്ള ആളുകളെ കളിയാക്കുന്ന ഒരു സിനിമയല്ല, അവർക്കെല്ലാം പ്രചോദനമാകാവുന്ന ഒരു സിനിമയാണ്. ഉണ്ണിയേട്ടൻ്റെ മറ്റുള്ള സിനിമകളെല്ലാം ഫ്രം ദി ബിഗിനിങ് തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ രസിപ്പിച്ചിട്ടുള്ള ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, ക്രൈം ത്രില്ലർ അങ്ങനെ ആക്ഷൻ. പക്ഷേ ഈ സിനിമയിൽ എല്ലാ ചേരുവകളും കൂട്ടിയ ഒരു 100% എൻ്റർടൈൻമെൻറ്റിന് സാധ്യതയുള്ളൊരു സിനിമ തന്നെയാണ് കോടതി സംശയം ബാലം വക്കീൽ. സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ നമുക്ക് നമ്മൾ എന്താ പറയുക, നമ്മുടെ മുമ്പിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പുതുമയുള്ള കാര്യങ്ങൾ, സൗഹൃദം, കുടുംബത്തിൻ്റെ സ്നേഹം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളൊരു കഥയായിരുന്നു. അത് ഗംഭീരമായിട്ട് വർക്കൗട്ടായത് നിങ്ങളുടെ ആസ്വാദന ശക്തിയുള്ളതുകൊണ്ടാണ്. ഇതിൽ സുരാജ്, അജു വർഗീസ്, മമത, സിദ്ദിഖ, ഗണേശേട്ടൻ, രഞ്ജി പണിക്കർ, ലെന തുടങ്ങിയൊരു നീണ്ട നിര തന്നെയാണ് ഈ സിനിമയെ സപ്പോർട്ടുകൾ ചെയ്തിട്ടുള്ളത്. ശരിക്കും ആദ്യത്തെ 2 ദിവസമൊക്കെ നമ്മൾ വിക്ക് കറക്റ്റായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു പേടിയുണ്ടായിരുന്നു, ഇത് കറക്റ്റ് വർക്കൗട്ട് ആവുമെന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള കഥാപാത്രങ്ങളാണ്, എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഓരോ സിനിമയും നമ്മളെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന പോലെ നമുക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള, കാരണം നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലൂടെ സംവിധായകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഉണ്ണിയേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യം ഒരുമിച്ച് ചെയ്യുന്നൊരു സിനിമയാണ്. ആ സിനിമ വലിയൊരു വിജയത്തിലേക്ക് പോകുന്നത് വളരെ സന്തോഷമുള്ള ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സിനിമ ചെയ്ത ഫീൽഡിലാണ്. കാരണം ഇതിനു മുമ്പ് എപ്പോഴുള്ള കമ്മ്യൂണിക്കേഷൻ്റെ പുറത്തായിരിക്കാം ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുന്ന ഒരു ഫീൽ എനിക്കുണ്ടായില്ല. ഞങ്ങളെല്ലാവരും വളരെ ചിരിച്ച് സന്തോഷിച്ച് ചെയ്ത ഒരു സിനിമയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ ദിവസം മുതൽ നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ, തിയേറ്ററിൽ വരുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഏത് സമയത്തും എന്നെ നിലനിർത്തിയിട്ടുള്ള അവരോട് എല്ലാവരോടും ഞാൻ നേരിട്ട് വന്ന് നന്ദി പറയുകയാണ്.